ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗാലറിയിലൊക്കെ വന്നിട്ട് ഒത്തിരി വീഡിയോസൊക്കെ നമ്മൾ സേവാക്കി വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ വന്നിട്ട് ചിലത് നമ്മളത് എടുക്കുന്ന വീഡിയോസും ചിലതൊക്കെ വന്നിട്ട് നമ്മൾ സോഷ്യൽ മീഡിയാസിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ വന്നിട്ട് നമ്മൾ വീഡിയോ മാതിരി നമ്മൾ സേവാക്കി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ സോങ്ങിൻ്റെ വീഡിയോസിനെയൊക്കെ വന്നിട്ട് ആ ഒരു സോങ് നമുക്ക് നമ്മുടെ മൊബൈലിൽ റിംഗ് ട്യൂണാക്കി സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. വീഡിയോ ടു ഓഡിയോ MP3 കൺവെർട്ടർ റിംഗ് ട്യൂൺസ് എന്ന് പറഞ്ഞിട്ട് ആണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്യാണ് ഞാൻ. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് നമുക്ക് കാണാം. ഇതിൽ നമുക്ക് ഇവിടെ കുറേ ബോക്സായിട്ട് കുറേ ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലിവിടെ നമുക്കൊരു ഫസ്റ്റ് ഓപ്ഷൻ നമുക്കിവിടെ കാണുന്നുണ്ട്, വീഡിയോ ടു ഓഡിയോ എന്ന് പറഞ്ഞിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ വന്നിട്ട് ആഡൊക്കെ ഒത്തിരി വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. സ്കിപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. നമുക്കപ്പോൾ സൈഡിലായിട്ട് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മൊബൈലിലെ ഏതൊക്കെ ഫോൾഡറിലാണ് വീഡിയോസ് നമ്മൾ സേവ് ആക്കിയിട്ടിരിക്കുന്നത് ആ ഒരു വീഡിയോസൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോൾഡർ ചൂസ് ചെയ്യാണ്. അപ്പോൾ അതിനകത്ത് എത്ര വീഡിയോസ് ഉണ്ടോ അതൊക്കെ വന്നിട്ട് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി ഇവിടെ ഒരു വീഡിയോ ചൂസ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ റിംഗ് ട്യൂൺ വന്നിട്ട് സോങ് വന്നിട്ട് എനിക്ക് റിംഗ് ട്യൂൺ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സോങ് വന്നിട്ട് നമുക്ക് ഡൗൺലോഡായി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ക്യാൻസൽ സേവ് എന്ന് പറഞ്ഞിട്ട് 2 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിൻ്റെ നെയിം ഇത് മതിയോ എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു ഫയൽ നെയിം എനിക്കിവിടെ കൊടുത്തിട്ട് സേവ് ഓപ്ഷൻ കൊടുക്കാം. അപ്പോഴത്തേക്കും കണ്ടില്ല, ഇപ്പോൾ എൻ്റെ ആ ഒരു ഓഡിയോ വന്നിട്ട് അവിടെ കൺവെർട്ടായി കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ അതവിടെ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് വീഡിയോയുടെ ഓഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്കിതുപോലെ സേവ് ചെയ്യാം. സേവ് ചെയ്തിട്ട് നിങ്ങൾ റിംഗ് ട്യൂൺ സെറ്റ് ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ പോയിട്ട് നിങ്ങളുടെ റിംഗ് ട്യൂണാക്കി സേവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് പിന്നെയും കാണാം. താങ്ക് യു.